ഓ, ഈ ഒരു വരണ്ട ചുമ തൊണ്ടയിൽ എങ്ങാണ്ടിരുന്ന് കടിക്കുന്ന പോലെയാ. ഒരൊമച്ചിലാണോ ചൊറിച്ചിലാണോ? രാത്രി ഉറങ്ങാൻ പറ്റുമോ? ഇങ്ങനെ ചുമയെപ്പറ്റി പറയുന്നവർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടാവും അല്ലേ? എന്നാ ഇത് മാറാനായിട്ടൊരു ഹാക്ക് പറഞ്ഞു തരട്ടെ. കുറച്ച് ഉപ്പും കുരുമുളകും ജീരകവും എല്ലാം കൂടെ ചേർത്ത് പൊടിച്ച് കുറച്ച് കഴിച്ചാൽ ചുമ മാറുമോ? ചുമ മാറില്ല. ചിലപ്പോൾ താൽക്കാലിക ആശ്വാസം കിട്ടിയേക്കാം. എന്നാൽ ഇതൊരിക്കലും ഇതൊരു പെർമനന്റ് ആയിട്ടുള്ള സൊല്യൂഷൻ അല്ല. ഇത്തരത്തിലുള്ള ചുമ ചിലപ്പോൾ അലർജി കാരണമായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുന്നത്. അലർജി ഉള്ളവരിൽ മൂക്കിൽ നിന്ന് തൊണ്ടയിലേക്ക് കഫ ഇറങ്ങുന്നത് കൊണ്ടോ അല്ലെങ്കിൽ തൊണ്ടയിൽ തന്നെ അലർജിയുടെ റിയാക്ഷൻസ് കൊണ്ടോ ഇത്തരത്തിലുള്ള വരണ്ട ചുമ ഉണ്ടാകാം. ഒത്തിരി നാളായിട്ട് ഈ പ്രശ്നങ്ങളുള്ളവർക്ക് ചിലപ്പോൾ ശ്വാസതടസ്സം അനുഭവപ്പെടുക, നമുക്ക് നെഞ്ചിലൊരു ഭാരം അനുഭവപ്പെടുക, ഇതെല്ലാം തന്നെ അലർജിയുടെ ലക്ഷണങ്ങളാണ്. അപ്പോൾ ഈ കാരണം കണ്ടെത്തി ശരിയായ ചികിത്സ കൊടുക്കുകയാണ് വേണ്ടത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഹാക്കിന് പുറകെ പോവാതെ നിങ്ങളുടെ ചുമയുടെ കാരണം എന്താണെന്ന് കണ്ടുപിടിച്ച് കൃത്യമായിട്ടുള്ള ചികിത്സ എടുക്കും.